കിട്ടിയോ? കിട്ടി, നല്ലൊരു ഇര കിട്ടി. ஆளாரென்னு പറയടോ. அமலா சாஜை பத்தி உங்களுக்கு தெரியும்? உங்களுக்கு அமலா சாஜை ஏன்டா அப்படி ட்ரோல் பண்றீங்க? என் உயிர்றாங்க, என் ரத்தம், என் நரம்பு, இது என்னோட ஆட்டே அவங்க தான். தனலட்சுமி இதயண்டா. டேய் அவன் வைஃப்டா, டார்லிங். வந்துட்டேன்னு சொல்லு, திரும்ப வந்துட்டேன்னு சொல்லு. 4 மாசத்துக்கு முன்னாடி எப்படி போனான்னு திரும்பி அப்படியே வந்துட்டேன்னு சொல்லு. நெருப்புடா. വെരി ഗുഡ്, എനിക്കിത് മതി. ഓക്കേ ദെൻ ലെറ്റ്സ് ഗോ. ஹாய் ஃப்ரெண்ட்ஸ், ஒரு மலையாள பெண்குட்டி பாட்டு பாட சொல்லி என்கிட்ட பறஞ்சானா, அதனால நான் இப்ப பாட போறானா, நல்லா കേട്ടുകിടുங்க. എന്റെ തലേ ചാരണ്ട, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല സാറേ. ഇയാളെന്തെങ്കിലും പുലിവാല ഒപ്പിച്ചാൽ ഞാൻ കൊടുക്കും. ആരും രക്ഷപ്പെടാനൊന്നും വിചാരിക്കണ്ട. അത്രയും വലിയ കൊടൂരമായ ശിക്ഷയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കറുത്തവളേ കരുണീല കണ്ണാള കാക്കു മുന്തനെ കാൽ കുഴഞ്ചടി പുണ്ണാര. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? പിന്നിൽ നിന്നുള്ള കുത്തായി പോയി സാർ. കറുകറുത്തവളേ കരുണീല കണ്ണാള കാക്കു മുന്തനെ കാൽ കുഴഞ്ചടി പുണ്ണാര. പ്രതിഭയാണ്, പ്രതിഭാസമാണ്. മയിലാണ് സന തോന്നിയായിരിക്കും. ഒറ്റക്കടപ്പ. ഹായ് ഫ്രണ്ട്സ്, മലയാള പെൺകുട്ടി, മലയാള ചേട്ടൻ. ഞാൻ ഇപ്പോഴത് പാട പോകിற പാട്ടാണ് പളിവാള സാങ്. പളിവാള ബ്രത്ത വട്ടകം കൈലേന്തും തമ്പൂരണ്ടി. എന്തോന്ന്? പളിവാള ബ്രത്ത വട്ടകം കൈലേന്തും തമ്പൂരണ്ടി. നല്ലച്ചന തിരുമുങ്കൾ ചണ്ടുങ്കാരി കാലി തോടങ്ങി നാങ്ങ നാങ്ങ നാങ്ങ. പളിവാള ബ്രത്ത വട്ടകം കൈലേന്തും തമ്പൂരണ്ടി. നിന്റെ കയ്യിലെ തോക്കെവിടെ? അതെന്റെ കയ്യിലുണ്ട്, എടുത്ത് വെടിവെക്കടാ. ഹൈ ഫ്രണ്ട്സ്, മൈ ഫേവറേറ്റ് ഇംഗ്ലീഷ് പാടൽ നല്ല കേട്ടിടുங்க. റെഡി 1 2 3 4. Baby, I hope you are happy. ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ. നന്നായിട്ടുണ്ട്, തൃപ്തിയായി. But not like how you were with me. I am selfish, no, can't let you go. Okay friends, ഇവിടെ ഞങ്ങൾ മനുഷ്യരാണ് താമസിക്കുന്നത്, അല്ല മൃഗങ്ങളൊന്നും അല്ല. ഈ രാത്രി കിടക്കാൻ പോകുമ്പോഴാണ് ഇങ്ങനത്തെ പാട്ടൊക്കെ പാടുന്നത്. നീ എങ്ങനത്തെ പാട്ടാ പാടിയേ? ഒരു നല്ല പാട്ട് അങ്ങോട്ട് പാടിക്കൊടുത്തേ. എന്റെ പെണ്ടെ ജിമ്മിക്ക് കമ്മൽ, എന്റെ പെണ്ണ് ഡുട്ടുണ്ട് പോയി, എന്റെ പെണ്ടെ ബാങ്ക് കുത്തി, ഇങ്ങമ്മ തുടിച്ചിക്കിട്ട്. വന്നപ്പോ തൊട്ട് സഹിക്കണടാ ഈ വധൂരിനെ. ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ. എന്റെ പെണ്ടെ ജിമ്മിക്ക് കമ്മൽ, എന്റെ പെണ്ണ് ഡുട്ടുണ്ട് പോയി, എന്റെ പെണ്ടെ ബാങ്ക് കുത്തി, ഇങ്ങമ്മ തുടിച്ചിക്കിട്ട്. ഇരുതര ജാതരയും നേതരയും നുത്ത് വണ്ണ ഭോജിരകുറ നൂത്തുന്നു ഈ പോകവായി നുത്ത് വണ്ണ. എന്റെ പെണ്ടെ ജിമ്മിക്ക് കമ്മൽ, എന്റെ പെണ്ണ് ഡുട്ടുണ്ട് പോയി, എന്റെ പെണ്ടെ ബാങ്ക്. ഹായ് ഫ്രണ്ട്സ്, ഷാരൂഖ് ഖാൻ പാടൽ. നാ കുച്ച് ബോള നാ കുച്ച് മാങ്ക മുസ്കുറാ കേ ദി. പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടം പെട്ടിയിലാക്കി അവന്റെ പേരിൽ ഇന്നത്തെ ഫ്ലൈറ്റിൽ തന്നെ അയക്കണം. ജ്യോതിയ നാ കുച്ച് ബോള നാ കുച്ച് മാങ്ക. അപ്പൊ നീ എനിക്ക് പുല്ലുവിലൂടെ തരുന്നത്? പുല്ലുവില. മുസ്കുറാ കേ ദിയ ജ്യോതിയ. Eminem song. We just met and I just fuck you. But I do know one thing, no. Bitches they come, they go. Saturday to Sunday, Monday to Sunday, yo. എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ. മനുഷ്യന് മനസമാനോ വലുത്. ദേവി ഇത് സമാധാനത്തോട് ജീവിക്കാൻ അനുവദിക്കണം. മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്. ഞാൻ പോറേ. ആനാ പാപ്പോ, വീണ്ടും വീണ്ടും പാപ്പോ. അപ്പൊ ശരി.